ഹായ് ഫ്രണ്ട്സ്, മല്ലു ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ചെറിയൊരു ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്. അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് മീൻ. മീൻപിടുത്തം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഇൻട്രോ എടുത്തത്. കിട്ടിയ മീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഫുള്ളൊന്ന് കിട്ടിയ മീനാണ്. ഏകദേശം ഒരു 3-4 കിലോ ഉണ്ടാവും. അപ്പം നിങ്ങളൊന്ന് വീഡിയോ കണ്ടിട്ട് വരി. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ തീറ്റിട്ടിടുന്നത് മൈദയാണ് കേട്ടോ. പിന്നെ 18-ൻ്റെ 2 ഹുക്ക് നമ്മൾ ഇടുന്നത്. ജീവനും കൊണ്ടുപോയത് കാർഗിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് ബോംബെയിലേക്ക് എത്തിയിട്ടുണ്ടായിപ്പോൾ. ഇതന്നെ പരിപാടി. അവൻ വന്നു, അവൻ അടച്ചു പിടിച്ചു എന്നല്ല പറഞ്ഞ ഈ ഒരു ചാവനുണ്ട്. ഇപ്പൊ എനിക്ക് 2-3 മീൻ കിട്ടുന്നു. അതിങ്ങനെ 2 മീനാണ് പിടിക്കണം. വലിയ ഒരാവശ്യം നോക്കട്ടെ. നമുക്ക് എന്താക്കാം, ലാസ്റ്റ് എന്താക്കാം, എല്ലാത്തിലേക്കും ഒരു മീൻ കൊത്താം 4ലേക്ക്. എന്നിട്ട് യൂട്യൂബ് വെള്ളത്തിൽ പൊത്തിക്കുന്നത് അങ്ങനെയല്ലേ ഈ ചാനലാക്കുന്നേ കളമാറി. എന്നിട്ട് ഞാൻ എന്തെല്ലാം പോയി പുണ്ണാക്കിട്ടിട്ട് നോക്കി എന്തെല്ലാം ഇട്ടിട്ട് മീൻ പിടിക്കാൻ നോക്കിയെന്ന് പറയും. എത്ര പൈസ വരുന്നവരെ എൻ്റെ മീനിൻ്റെ തീറ്റ വാങ്ങിച്ചിട്ടിട്ട് നോക്കി, വല വാങ്ങിച്ച്, സ്റ്റിക്ക് വാങ്ങിച്ച്, എന്തെല്ലാം ചെയ്യിച്ച് എന്നെ കൊണ്ടുവരും നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ്. അങ്ങോട്ട് പോയല്ല. കടിച്ചിട്ട് പോയി പൈസമാരും മീനെ ബാഗ് നിറഞ്ഞു തോന്നുന്നു. ഇതെല്ലാം അങ്ങോട്ട് പോയി. പെരിസ് അത് ബൂടോ മുകളിലെടുത്തിട്ട് വെക്കും. നല്ല സൂപ്പർ സാധനം. നിന്റെ മാത്രം പിടിച്ചപ്പോ എന്റെ പിടിക്കണ്ട. നിന്റെ എന്നെ ഫോട്ടോ ഇട്ടിട്ട് എല്ലാം കാട്ടിച്ചേക്കുന്ന യൂട്യൂബ് ചാനൽ ആരും തൊട്ടിയില്ല. ഞാനൊന്നും ആയി കിട്ടിയില്ല. മോനെ ഇതിന്റെ മുകളിൽ മുള്ളുണ്ടോ 2 പ്രാവശ്യം എടുത്തിറക്കിയത്. ബാറിന്റെ സൈഡ് പിടിക്കണം.
ഇത് പിടിക്കണം, അപ്പം തന്നെ പിടിക്കണ. നമ്മള് ഇൻസ്റ്റാഗ്രാമിൽ നിന്റെ യൂട്യൂബ് ചാനലിൽ 4 ലിക്ക് തരണേ. നമ്മുടെ നമ്പറിലേക്ക് ലിക്ക് ആക്കണം കേട്ടോ. ആയിക്കോട്ടെ. ഇന്നത്തെ ഇട്ടാ നീ? ഇന്നത്തെ ഇട്ടിട്ടില്ല, ഇട്ടരാം. ഇന്നിട്ട് ഇന്നത്തെ എല്ലായിടത്തും മീൻ പിടിക്കുന്ന സ്റ്റൈല് ഒന്ന് കാണണം. ഏത് മോനെ, എന്ത് മോനെ ഇതിങ്ങനെ ഉള്ളി കളിക്കുന്നല്ല. ഇപ്പൊ ബെച്ചേരി കുറച്ച് കാളം 4 സൈഡായിട്ട് നിന്ന് കണ്ട. ഇങ്ങനത്തെ കാട്ടണത് എന്തിനാ ചെയ്യുന്നത്? എല്ലാ കള മൊത്തത്തിൽ കിട്ടിയോ? എന്തൊരു പട്ടിയുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം വെറുതെ കൊടുക്കും. ആയിക്കോട്ടെ. Ba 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 ba